हृदयकुहरमध्ये केवलं ब्रह्ममात्रं यहं अहमिति साक्षादात्मरूपेण भाति हृदि विषमनसा स्वं चिन्वता मज्जता वा पवनचलनरोधाद् आत्मनिष्ठो भवत्वम् ശാന്തി പാഠം ചൊല്ലിക്കഴിഞ്ഞു. അതുകൊണ്ട് നേരിട്ട് ഉപനിഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തം ദുർദർശം ഗൂഢമനുപ്രവിഷ്ടം ഗുഹാഹിതം ഗഹ്വരേഷ്ടം പുരാണം അധ്യാത്മയോഗാധിഗമേന ദേവം मत्वा धीरो हर्षशोकौ जहाति. ई मंत्रम इन्ले कंडु अध्यात्मयोगाधिगमः. अधिगमम एन्नु वच्चाल ओन्नु स्वाधीनमावुक, एदेंगिलु ओरु अभ्यासम നമുക്കത് സ്വായത്തമായി കഴിയുമ്പോൾ അത് അധിഗമിച്ചു, അത് നല്ലവണ്ണം നമ്മളിലേക്ക് വന്നു എന്നർത്ഥം. അതുപോലെ അധ്യാത്മയോഗം സ്വാഭാവികമായിട്ട് തീരുക. അങ്ങനെ ആവുമ്പോൾ ഈ ആത്മവിദ്യ സരളമായിട്ട് തീരുന്നു, സഹജമായിട്ട് തീരുന്നു. യോഗം ഇന്നലെ പറഞ്ഞു, ചിത്തത്തിൻ്റെ ആത്മാഭിമുഖമായിട്ടുള്ള പ്രവാഹം, പ്രത്യക് പ്രവാഹം, ഇതാണ് ശങ്കരാചാര്യർ ഉപയോഗിക്കുന്ന വാക്ക്. പ്രത്യേകാത്മാഭിമുഖമായിട്ട് തീരുന്നു എന്നുവെച്ചാൽ തൻ്റെ ഉണ്മയാ തൻ്റെ സ്വരൂപത്തിലേക്ക് ശ്രദ്ധ തിരിയുന്നു. ചിത്തം എപ്പോഴും ലോകം നോക്കി ഇന്ദ്രിയങ്ങളിലൂടെ പുറം വിഷയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മനസ്സ് കാണുന്ന വിഷയങ്ങളെയൊക്കെ വിട്ട് കാണുന്നവനിലേക്ക്, തന്നിലേക്ക് തിരിയുന്നു. ഇതാണ് അധ്യാത്മയോഗം എന്ന് പറഞ്ഞു. വിഷയേഭ്യഃ പ്രതിസംഹൃത്യ ചേതസഃ ആത്മനി സമാധാനം അധ്യാത്മയോഗ. വിഷയങ്ങളിൽ നിന്നും ചിത്തത്തിനെ പിന്തിരിപ്പിച്ച് സ്വരൂപത്തില് സമാധാനം, സമ്യകാധാനം അവിടെ ഇരുത്തുക, ഇതാണ് അധ്യാത്മയോഗം എന്ന് പറഞ്ഞത്. ഇതാണ് ശരിക്കും യോഗം. തദാ ദ്രഷ്ടുഃ സ്വരൂപേ അവസ്ഥാനം എന്ന് പതഞ്ജലി യോഗസൂത്രം മൂന്നാമത്തെ സൂത്രം. അതിന് അനുകൂലമായിട്ടുള്ള സാധനം മാത്രമാണ് ചിത്തവൃത്തി നിരോധം. ചിത്തവൃത്തിയെ തോട്ട്സ് ഇല്ലാതാക്കുക എന്ന് പറയണത് കൊണ്ട് മാത്രം ആത്മാനുഭൂതി ഉണ്ടാവില്ല. ഇത് സാധകന്മാരെ നല്ലവണ്ണം അറിയേണ്ട ഒരു വിഷയമാണ്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന വിഷയം, ലൗകികമോ ദൈവികമോ ആയ വിഷയത്തിൽ മനസ്സിനെ തിരിച്ചുവിടുമ്പോൾ മകുടി വായിക്കുമ്പോൾ പാമ്പ് നിൽക്കണ പോലെ മനസ്സ് നിൽക്കും. കുറച്ചു കഴിഞ്ഞാൽ
ആ ഉപായത്തിനെ എടുത്തു കഴിഞ്ഞാൽ മനസ്സ് പിന്നെയും പോകും. അതൊരു സുഖം, ലയം മാത്രമാണ്. പലരും ചോദിക്കുന്നുണ്ട്, രമണ മഹർഷി പലയിടത്തും ലയം പറയുന്നുണ്ടല്ലോ. ലയം എന്ന് വെച്ചാൽ എന്താണ് എന്ന് വെച്ചാൽ, ആത്മജ്ഞാനമില്ലാതെ ചിത്തം സുഖ സാത്വികമായിട്ടോ രാജസമായിട്ടോ താമസമായിട്ടോ ഒക്കെ ഏകാഗ്രപ്പെട്ട് അങ്ങനെ നിൽക്കുന്നതുണ്ടല്ലോ, അതിനാണ് ലയം എന്ന പേര്. അതില് സ്വരൂപാധിഗമില്ല. അതുകൊണ്ട് തന്നെ നിദ്ര പോലെ തന്നെ വലിയ വിശേഷമൊന്നുമില്ല, തൂക്കം ഉറക്കം പോലെ തന്നെ. തിരുമൂലരുടെ ഒരു പാട്ടുണ്ട്, തൂങ്ങിക്കണ്ടാർ ശിവം ലോകമും തന്നുള്ളേ. ഉറങ്ങുമ്പോ കാണാൻ പറ്റില്ലല്ലോ, പക്ഷെ കാണണം, ചിത്തം നിശ്ചലവും ആകണം. ആ കാഴ്ച എന്നുള്ള ശക്തി അപരിലുപ്ത ചൈതന്യം, ചൈതന്യത്തിന്റെ സഹജ സ്വഭാവമാണ്. സുഷുപ്തിയിൽ പോലും അതുണ്ട്, പക്ഷെ അതിന്റെ തിരിച്ചറിവ് വരുന്നതാണ് ജ്ഞാനം, സാക്ഷാത്കാരം. നിങ്ങൾക്കിപ്പോ മനസ്സിലായാലും മനസ്സിലായിട്ടില്ലെങ്കിലും ഇതൊക്കെ കേട്ടുകൊള്ളുക. അത് ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അങ്ങനെ നിൽക്കട്ടെ. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ ഏതെങ്കിലും ഒരു അംശം നമ്മൾ എടുക്കും ഇതിൽ നിന്നും. ചിലർക്കൊക്കെ നല്ല തെളിവുണ്ടാവും, ചിലർ ചിലപ്പോൾ ആദ്യം കേൾക്കുന്നവരായിരിക്കാം. എന്തെങ്കിലുമൊക്കെ ഒരു അംശം ഉള്ളിൽ പോട്ടെ. ഇത് വളരെ ഉയർന്ന വിദ്യയാണല്ലോ, അത് കിട്ടാനുള്ള സമയമാകുമ്പോൾ കിട്ടും. അതാണ് കഠോപനിഷത്ത് തന്നെ പറയണത്, എല്ലാവർക്കും കേൾക്കാൻ പോലും കിട്ടില്ല. ശ്രവണായാപി ബഹുഭിർയോ ന ലഭ്യഹ, ശ്രവണത്തിന് പോലും കിട്ടില്ല എന്നാണ്. ശ്രുത്വ ശ്രവണായാപി ബഹുഭിർയോ ന ലഭ്യഹ ശൃൺവന്തോപി ബഹവോ യം ന വിദ്യു, കേട്ടാലും എല്ലാവരും അപ്പൊ തന്നെ അതിനെ സാക്ഷാത്തായിട്ട് അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്നും വരില്ല. ആശ്ചര്യോ വക്ത, ഇത് അറിഞ്ഞ് അനുഭവിച്ചു പറയുന്ന ആചാര്യനൊരു ആശ്ചര്യമാണ്. കുശലോസ്യ ലബ്ധ, ഇത് അനുഭൂതിയായിട്ട് അതിനെ കേട്ട് അറിയുന്നവൻ ഒരു മഹാസമർത്ഥനാണ്, കുശലനാണ്. ആശ്ചര്യോ ജ്ഞാത, അത് അറിയുന്ന ആളുണ്ടല്ലോ അയാളൊരു ആശ്ചര്യം, കുശലാനുശിഷ്ട. അപ്പോ അധ്യാത്മയോഗം, ചിത്തത്തിനെ ആത്മാവിന് അഭിമുഖമായിട്ട് തിരിച്ചുവിടുക. ആത്മാ എന്നുള്ള ശബ്ദത്തിന് എന്താണ് അർത്ഥം? ഞാൻ എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ആത്മശബ്ദം സംസ്കൃതത്തിലെ ശരീരത്തിനുമുണ്ട്, മനസ്സിനുമുണ്ട്, അഹങ്കാരത്തിനുമുണ്ട്, ബ്രഹ്മത്തിനുമുണ്ട്. അതെന്താ അങ്ങനെ എന്ന് വെച്ചാൽ, നമ്മൾ ശരീരമാണെന്ന് കരുതുമ്പോൾ ശരീരമാണ് ആത്മ. ദക്ഷിണാമൂർത്തി സ്തോത്രത്തില് ശങ്കരാചാര്യരൊരു ശ്ലോകമുണ്ട്, ഇങ്ങനെ പല സ്ഥലത്ത് നിൽക്കുന്ന ആളുകളെക്കുറിച്ച്, ദേഹം പ്രാണമപി ഇന്ദ്രിയാണി അപി ചലാം ബുദ്ധിം ച ശൂന്യം വിദുഹു സ്ത്രീബാലാന്ധ ജടോപമാസ്തു അഹമിതി ഭ്രാന്താ ഭൃശം വാദിനഃ മായാശക്തിവിലാസകൽപ്പിത മഹാവ്യാമോഹ സംഹാരിണീം തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം ശ്രീ ദക്ഷിണാമൂർത്തയേ. ദേഹം പ്രാണം ഇന്ദ്രിയാണി ചലാം ബുദ്ധിം ശൂന്യം, ഇവിടെയൊക്കെ നിൽക്കും മനസ്സ്. അപ്പോ ആത്മശബ്ദത്തിന് വാസ്തവമായ അർത്ഥം എന്താണ്? ഞാൻ അപ്പോഴാണ് ഞാൻ ആരാണ് എന്ന് ചോദിക്കുന്നത്. അഹം എന്നുള്ള അനുഭവത്തിന്റെ സ്വരൂപത്തിനെ അന്വേഷിക്കുക, ബുദ്ധിയെ അതിലേക്ക് തിരിച്ചുവിടുക, ശ്രദ്ധയെ അതിലേക്ക് തിരിച്ചുവിടുക, ഇതാണ് അധ്യാത്മയോഗം.
വിഷയേഭ്യഹ പ്രതിസംഹൃത്യ ചിത്തം ഇന്ദ്രിയങ്ങളിലൂടെ പല പല വിഷയങ്ങളിലേക്ക് പോകും. അവിടെ അവിടെയൊക്കെ ദോഷം കാണിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ഉപായം കൊണ്ടോ മനസ്സിനെ പതുക്കെ പതുക്കെ പിന്തിരിപ്പിച്ച് ആത്മനി സമാധാനം സ്വരൂപത്തിൽ സ്റ്റില്ലായിട്ട് നിർത്തുകയാണ്, നിശ്ചലമായിട്ട് നിർത്തുകയാണ്. നിശ്ചല തത്വം, സത്സംഗത്തിന്റെ പരമപ്രയോജനം അതാണല്ലോ. എന്താ ശ്ലോകം? സത്സംഗത്വേ നിസ്സംഗത്വം. സത്സംഗത്തിലെ സത്സംഗം എന്ന് വെച്ചാൽ ഈ തത്വം ഇങ്ങനെ കേൾക്കണം, അല്ലാതെ എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് കാര്യമില്ല. വേദാന്ത തത്വം, ആത്മതത്വം വീണ്ടും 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 കേട്ട് മനസ്സിനെ ഇരുട്ടുമുറിയിലിരുന്ന് കുറച്ചു നേരം കഴിയുമ്പോൾ കാണാൻ തുടങ്ങുമല്ലോ. അതുപോലെ കുറച്ച് കുറച്ച് ഇതിന്റെ ഇൻസൈറ്റ്സ് ഒക്കെ ഉണ്ടായി തുടങ്ങും. അപ്പോ പതുക്കെ നിസ്സംഗത്വം, സംഘം വിട്ടുപോകും. രണ്ടു വിധത്തിലുള്ള സംഘം വിട്ടുപോകും. ഒന്ന് വിഷയൈഹി സംഘം, ലോകത്തിലുള്ള വിഷയങ്ങൾ എന്തൊക്കെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുമോ അത്തരം വിഷയങ്ങളിൽ നിന്നും അകന്നിരിക്കാൻ. അപ്പൊ ആദ്യമായിട്ട് മുമ്പൊക്കെ രസിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴൊക്കെ വേണ്ടാന്ന് തോന്നിത്തുടങ്ങും. അതൊന്നൊക്കെ അകന്നിരിക്കാം, ഇതൊന്നും നമുക്ക് ശരിയാവണില്ല എന്ന് തോന്നിത്തുടങ്ങും. രണ്ടാമത് തന്റെ മനസ്സിനോട് തന്നെ സംഘമില്ലാതിരിക്കും. അത് ഇത്തിരി കൂടെ സൂക്ഷ്മമാണ്. മനസ്സിന്റെ അടുത്ത് ഒട്ടിപ്പിടിക്കൽ കുറഞ്ഞു പോകും. മനസ്സഹ അസംഗം, സംഘം ച സാധുഷു. മൂന്നാമതൊരു എലമെന്റ് പറഞ്ഞു, ജ്ഞാനികളുടെ അടുത്ത് അധ്യാത്മവിഷയം കിട്ടുന്ന സത്സംഗത്തില് സംഘം ഉണ്ടാവും അത്രേ. അതായത് ഈ അറ്റാച്ച്മെന്റിന് ഏതെങ്കിലും ഒരു സ്ഥലം വേണേ. അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. നിങ്ങൾ ഡിറ്റാച്ച്മെന്റിനെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ടാവും. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ട് ആർക്കും ഇരിക്കാൻ പറ്റില്ല. ജീവിതത്തിൽ രസം പോവും. അപ്പൊ ഭഗവാന്റെ അടുത്ത് അറ്റാച്ച്മെന്റ് വേണം. അതാണ് രമണ ഭഗവാൻ അക്ഷരമണമാലയിലെ ഒരു പാട്ടുണ്ട്, ഈ വള്ളി ഉണ്ടല്ലോ, ഈ വള്ളിക്ക് ചുറ്റാൻ എന്തെങ്കിലുമൊക്കെ വേണം. പത്രി എന്നത് പാട്ട്, പൈങ്കൊടിയാനാൻ പറ്റിൻ്റെ വാടാമൽ. പൈങ്കൊടി നല്ല കൊടി വള്ളി, അതിന് പറ്റ് വേണം, എവിടെയെങ്കിലുമൊക്കെ അറ്റാച്ച്മെന്റ് വേണം. അത് അറ്റാച്ച്മെന്റ് ഇല്ലെങ്കിലുണ്ടല്ലോ അത് വാടിപ്പോവും. അതുപോലെയാണ് ജീവിതമാകുന്ന ഈ വള്ളിയും. അതിനും എവിടെയെങ്കിലുമൊക്കെ ആനന്ദം ഉണ്ടാവാനുള്ള ഒരു അറ്റാച്ച്മെന്റ് വേണ്ടിയിരിക്കുന്നു. അപ്പോ പറ്റിൻ്റെ വാടാമൽ, പറ്റില്ലെങ്കിൽ അത് വാടിപ്പോകും. പറ്റുക്കോടായ്ക്ക അരുണാചല. അപ്പൊ അനിത്യ വസ്തുക്കളോടൊക്കെ പോയി ഒട്ടിപ്പിടിച്ചാലുണ്ടല്ലോ, അതൊക്കെ വിഷമത്തിന് കാരണവും. നിത്യവസ്തുവായ ഭഗവാന്റെ അടുത്ത് മാത്രമേ ഒട്ടാൻ പറ്റുള്ളൂ. പരമാത്മാവിന്റെ അടുത്ത് ഒട്ടിപ്പിടിച്ചു, ഈശ്വരന്റെ അടുത്ത് ഒട്ടിപ്പിടിച്ചു. അതാണ് ഇതരരാഗ വിസ്മാരണം നൃണാം എന്ന് ഭാഗവതത്തിൽ ഗോപികകൾ പറഞ്ഞു. ബാക്കിയുള്ള രാഗം അറ്റാച്ച്മെന്റൊക്കെ പോയി. അവിടെ അറ്റാച്ച്മെന്റിന് ഒരു നിത്യസ്ഥലം കിട്ടി. നിത്യമായ ഒരു വസ്തുവില് മനസ്സ് ചെന്ന് രമിച്ചു. അതിന് ഈശ്വരനോട് പറയാണ്, എനിക്ക് അങ്ങനെ ഒരു പറ്റ് തരൂ എന്നാണ്. എനിക്കൊരു അറ്റാച്ച്മെന്റ് തരൂ, ഒരു ഭഗവാന്റെ അടുത്തൊരു അഭിനിവേശം, ഈശ്വരന്റെ അടുത്തൊരു അഭിനിവേശം. അത് എളുപ്പത്തിൽ വരില്ലല്ലോ, വിഷയങ്ങളോട് ഈസി ആയിട്ട് വരും. നമ്മൾ വിചാരിച്ചാൽ മനസ്സങ്ങോട്ട് പോവുമോ? പോവില്ല. അപ്പോ ഈശ്വരന്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, എനിക്ക് ആകർഷണം ഉണ്ടാവുന്ന പോലെ, ഭക്തി ഉണ്ടാവണ പോലെ അവിടുന്ന് ചെയ്യണം. അതാണ് ഉപനിഷത്ത് പറയുന്നത്, ആത്മാവിന്റെ കൃപ കൊണ്ട് ആത്മധ്യാനം ഏർപ്പെടുന്നു. ആത്മാവിന്റെ ആ ഗ്രേസ്, കൃപ, അത് ഉണ്ടാവുമ്പോഴാണ് ആത്മ അനുഭൂതി വരുന്നത്. അത് ഇനിയിപ്പോ വരാൻ പോണ മന്ത്രമാണ്, നമ്മൾ കാണാം. ഇതൊക്കെ ഒരു രഹസ്യമന്ത്രങ്ങൾ. രഹസ്യം എന്ന് തന്നെ ഉപനിഷത്തിന് വേറൊരർത്ഥവുമുണ്ട്. അപ്പോ വിഷയേഭ്യഹ പ്രതിസംഹൃത്യ, ബാക്കിയുള്ള വിഷയങ്ങളിലൂടെയൊക്കെ അനാസക്തമായി, മനസ്സിനോടും അനാസക്തമായി. മനസ്സിലെ തോട്ട്സ് വരും,
വൃത്തികളൊക്കെ വരും, ചിന്തകളൊക്കെ വരും. അത് കാറ്റ് വീശണില്ലേ, അതുപോലെ കാറ്റ് വീശി നമ്മൾ കാറ്റിനെ പിടിച്ചു നിർത്താൻ പറ്റുമോ? അത് വാട്ടിൽ വീശട്ടെ. മനസ്സതുപോലെ ചഞ്ചലാകട്ടെ. മനസ്സ് ഞാനല്ല, അതിനോട് സംഘമില്ല. അതെന്തെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ വയസ്സായ ആളുകൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഓർമ്മ തെറ്റിയാൽ ഇനിയും കൂടുതൽ പറയും. ഇപ്പൊ വീട്ടുകാരെന്ത് പറയാ, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പറയട്ടെ. അതുപോലെ ഇത് വളരെ വയസ്സായ ഒരാളാണ് ഈ മനസ്സ്. അതെന്തെങ്കിലുമൊക്കെ പറയും, ചിന്തിക്കും, എന്തെങ്കിലും പറയും. അതിനെ ഒന്നും കണക്കാക്കരുത്. ഉപേക്ഷ, ഇഗ്നോർ ദ മൈൻഡ്. പക്ഷെ അത് മനസ്സിനെ ഇഗ്നോർ ചെയ്യണമെങ്കിണ്ടല്ലോ, അത് ഒരുപാട് പ്രബലമായിട്ടുള്ളപ്പോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് ഇത്തിരി ചെറിയ ഒരു ദോഷമേ ഉള്ളൂ എങ്കിൽ ഉപേക്ഷിക്കാം. അതിനങ്ങോട്ട് വിട്ടു നിൽക്കാൻ പറ്റും. ആ ചെറിയ വിചാരങ്ങൾ, ചിത്തവൃത്തികളും, ആ അതിന്റെ പാട്ട് വന്നിട്ട് പോട്ടെ, ദോഷമല്ല. അതിന് ഉപേക്ഷ. ഇങ്ങനെ പതുക്കെ അടുത്ത പടി എന്താണ്? ഈ നമ്മളുടെ ഇരുപ്പ്, അസ്തിത്വം, എക്സിസ്റ്റൻസ്, അസ്തിത്യേവോപലബ്ധവ്യ. ആത്മാവിന് എങ്ങനെ ഉപലബ്ധി ഉണ്ടാവും എന്ന് വെച്ചാൽ, ശ്രുതി പറഞ്ഞു ആ ഇരുപ്പ് ഒരു ഇരുട്ട് മുറിയിലിരുന്നാലും ഉണ്ട് എന്നുള്ള അനുഭവം. സച്ചിത്, സത്ത് ചിത്ത് ഉണ്ട്, പ്രകാശിക്കണം, ഉണ്ട്, അത് ജ്വലിക്കണം. ഇപ്പോ ഇവിടെ ഇങ്ങനെ ഇരുന്നാല് ഉണ്ട് എന്നുള്ള അനുഭവം ആർക്കാ ഇല്ലാത്ത? അതാണ് ആത്മാ. അതിന് സ്വരൂപം രൂപമൊന്നും അതിന് പറയാൻ പറ്റില്ല. അത് ശുദ്ധ ചൈതന്യമാണ്, കോൺഷ്യസ്നെസ് ആണ്. അതിനിപ്പോ ഇംഗ്ലീഷിൽ കോൺഷ്യസ്നെസ്, അവയർനെസ്, എന്തൊക്കെയോ പറയണം. അറിവ് നിങ്ങൾക്ക് അനുഭവം ഉണ്ടല്ലോ, അതിന് പേരൊന്നും വേണ്ട. ഉണർവ്, ആ ഉണർവ് എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. ചൈതന്യം, ബോധ, ആ ബോധം നമ്മളുടെ ഉള്ളില്, നമ്മളുടെ ഞാൻ എന്നുള്ള, ശരിക്കും പറഞ്ഞാൽ അതിൽ ഞാൻ എന്നുള്ള വാക്കുപോലും ഇല്ല. ഞാൻ എന്നുള്ള വൃത്തിക്ക് പോലും അവിടെ സ്ഥാനമില്ല. പക്ഷെ ആ വൃത്തിയാണല്ലോ പ്രബലമായിട്ട് പുറത്ത് കാണുന്നത്. അതുകൊണ്ട് ആ വൃത്തിയെ അന്വേഷിച്ചാണ് അവിടെ ചെല്ലണത്. ഈ വൃത്തി എവിടെ ഉദിക്കണു, ഈ ഞാൻ എന്നുള്ള തോട്ട് എവിടെ ഉദിക്കണു, ആ വൃത്തിയുടെ മൂലം എന്താണ് എന്നിങ്ങനെ ആരായുമ്പോൾ ആ വൃത്തി ഹൃദയസ്ഥാനത്തിൽ, ഉദിക്കുന്ന സ്ഥലത്ത് അടങ്ങുകയും ചിത്തം ഹൃദയത്തിൽ സമാഹിതം ആയിട്ട് തീരുകയും ചെയ്യും, നല്ലവണ്ണം ഇരിക്കുകയും ചെയ്യും. അതാണ് ആത്മനി സമാധാനം. ഇതൊക്കെ ഒരു പ്രോസസ്, സയൻസ് പോലെ പറയുന്നു. ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം ജീവിതം മുഴുവനും. ചിത്തത്തിനെ പറഞ്ഞ് പറഞ്ഞ് വീട്ടിലിരിക്കാൻ പഠിപ്പിക്കണം. തമിഴിൽ ഇതിന് വീട് എന്നാണ് പേര്. മോക്ഷം എന്നുള്ളതിന് തമിഴിൽ വീട് എന്ന് പേര്. ശരിക്കും അതാണ് വീട് എന്ന് വെച്ചാൽ, ഈ സംസ്കൃതവും തമിഴും നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം. വീടിന് സംസ്കൃതത്തിൽ ഗൃഹം എന്ന് പേര് അല്ലേ. ഗൃഹം എന്ന് വെച്ചാൽ ഗൃഹ്യത്തെ ഇതി ഗൃഹം, പിടിക്കണം, അതുകൊണ്ട് അതിന് ഗൃഹം എന്ന് പേര്. തമിഴില് വീട് എന്ന് വെച്ചാൽ വിട്ടുപോണത്, അത് വിടുന്നു, പിടിവിട്ടതാണ് വീട്. അത് പിടിവിട്ടത്, ഇറ്റ് ഈസ്, ഇറ്റ് ലീവ്സ് യു, ഇറ്റ് റിലീസസ് യു. രണ്ട് നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പോ വീട് എന്ന് വെച്ചാൽ മോക്ഷം എന്നർത്ഥം. ചിത്തം ആത്മസ്വരൂപത്തില് ഇരിക്കുന്നതാണ് വീട്. താനേ താനേ തത്വം ഇതനെ താനേ കാട്ടുവായി അരുണാചല. ഈ അക്ഷരമണമാല തന്നെ ഒരു ഉപനിഷത്താണ്. എന്താണ് ഈ തത്വം എന്ന് വെച്ചാൽ, താനേ താനേ തത്വം. ഈ താൻ, ഞാൻ എന്നുള്ളത് അഹങ്കാരം, താൻ എന്നുള്ളത് അസ്തിത്വം, നിലനിൽപ്പ്, ഇരിപ്പ്. അത്
സ്വയം പ്രകാശമാണ്, താനേ വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അറിഞ്ഞു കഴിഞ്ഞു. അധ്യാത്മയോഗാധിഗമേന, ചിത്തത്തിന് ആ ആത്മാവിനെ പരിചയപ്പെടണം. ഇറ്റ് ഷുഡ് ബിക്കം ഫെമിലിയർ വിത്ത് ദാറ്റ് അവയർനെസ്. നൗ ഇറ്റ് ഈസ് ഫെമിലിയർ വിത്ത് ഒബ്ജക്ട്സ്, സെൻസറി ഒബ്ജക്ട്സ്, വേൾഡ്ലി തിങ്സ്. ഇറ്റ് ഈസ് ഫെമിലിയർ വിത്ത് ദ ഈഗോ, ദ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി. ഇതൊക്കെ കടന്ന് അതിനാണ് സുഷുപ്തിയെ അനുസന്ധാനം ചെയ്യാൻ പറയണത്. അതൊരവസ്ഥയാണ് നമുക്ക് ഓത്തന്റിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്, ഡീപ് സ്ലീപ്. സുഷുപ്തി, ശരീരമില്ല, മനസ്സില്ല, ലോകമില്ല, അഹങ്കാരമില്ല, നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്ന ആളെയും കാണാനില്ല, പുസ്തകങ്ങളില്ല, ന വേദാഹ, ന യജ്ഞാഹ, ന തീർത്ഥം, ന ദേവാ, ന വേദ, ന യജ്ഞ, എപ്പിടി തുടങ്ങരുത്. ന ശാസ്ത്ര, ന ശാസ്ത്രം, ന ശിഷ്യു, ന മാതാ പിതാവാ, ന ദേവാ, ന ലോകാഹ, ന വേദ, ന യജ്ഞ, ന തീർത്ഥം ബ്രുവന്തി. അവിടെ ആരെയും കാണാനില്ല, അമ്മയില്ല. വ്യവഹാരത്തിന് ദൃഷ്ടാന്താണ് പറഞ്ഞ അമ്മയും അച്ഛനും ഒക്കെ അവിടെ കാണാനില്ല. ന മാതാ പിതാവാ, ന വേദാഹ, ന യജ്ഞാഹ, വേദമൊന്നും കാണാനില്ല അവിടെ, യജ്ഞങ്ങളൊന്നും കാണാനില്ല, ഒരു തീർത്ഥമൊന്നും കാണാനില്ല. പിന്നെ എന്ത് കണ്ടു? നിരസ്താതിശൂന്യാത്മകത്വാത്, ശൂന്യം എന്ന് പറയാൻ ഒക്കുവോ, ശൂന്യവും നിരസ്തമാണ് അവിടെ. ഓർ ബാക്കിയെല്ലാം ശൂന്യമായിട്ട് തീരണു അവിടെ. ശൂന്യാത്മകത്വാത് എന്നുള്ളത് എങ്ങനെ പിരിച്ചു വേണമെങ്കിലെടുക്കാം. നിരസ്താതിശൂന്യ ആത്മകത്വാത്, അവിടെ ശൂന്യമൊക്കെ നിരസ്തമായി, ആത്മാവാണത്, സ്വരൂപമാണ്, നിത്യസിദ്ധമാണ്. തദേകോ വശിഷ്ട ശിവ കേവലോഹം, അവിടെ അവശേഷിക്കുന്നത് എന്താ? ശുദ്ധ ശിവം, ചൈതന്യം. ഇതൊക്കെ നമ്മൾ ദിവസം സുഷുപ്തിയിൽ പോകുമ്പോ ഈ ശിവത്തില് ലയിക്കുകയാണ് എന്നുള്ള അറിവ് തന്നെ ഒരു വലിയ കാര്യമാണ്. പല കാര്യങ്ങളും നമുക്ക് ഉണ്ടെങ്കിൽ പോലും അത് ഇതാണെന്ന് അറിയുമ്പോഴാണ് ഒരു ഒരു വലിപ്പം തോന്നുക അല്ലേ. അതേപോലെ ഈ സുഷുപ്തി എന്ന് പറഞ്ഞ് ആ അതിലെന്തിരിക്കണു, എല്ലാവരും ഉള്ള അവസ്ഥയല്ലേ, എല്ലാവരും ഉള്ളതാണ്, പക്ഷെ ആരറിയണോ അവർക്കേ കിട്ടുള്ളൂ. ഭഗവാൻ ഗീതയിൽ പറഞ്ഞു, സമൂഹം സർവഭൂതേഷു, ഞാൻ എല്ലാവരിലും സമാണ്, എനിക്ക് ഒരാൾ സ്പെഷ്യാലിറ്റി ഇല്ല. ഏ ഭജന്തി തു മാം ഭക്തിയ മൈ തേത്തേഷു ചാപ്യ, ആരെന്നെ മനനം ചെയ്യുന്നു, നിധിധ്യാസനം ചെയ്യുന്നു, ഞാൻ അവരിലുണ്ട്, അവരെന്നിലുണ്ട്. അവരിൽ ഈ സാക്ഷാത്കാരത്തിന്റെ വൈഭവം കാണുന്നു എന്നാണ്. അല്ലാതെ അപ്പൊ എത്ര കണ്ട് ചിത്തം ഈ ചിത്തിനെ ഭജിക്കുന്നു, ഈ ചിത്തിനെ ധ്യാനം ചെയ്യുന്നു, അനുസന്ധാനം ചെയ്യുന്നു, അത്ര കണ്ട് ആ ചിത്തത്തില് ചിത്തില് തുണി സോപ്പ് പൊടിയിട്ട വെള്ളത്തില് ഊറാൻ വയ്ക്കുന്ന പോലെ, അതിനകത്ത് കുതിർത്തി വയ്ക്കുന്ന പോലെ, ഈ ചിത്തത്തിനെ ചിദ്രസത്തിൽ കുതിർത്തി വയ്ക്കുകയാണ്. അതിങ്ങനെ അത് അനുസന്ധാനം ചെയ്ത് അനുസന്ധാനം ചെയ്ത് നോക്കണം. പതുക്കെ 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 ലോകാനുസന്ധാനം വിട്ടാലേ ഇതൊക്കെ സാധിക്കുള്ളൂ. അൺകോംപ്രമൈസിംഗ് ലൈഫ്, അല്ലെങ്കിൽ സത്സംഗം കഴിഞ്ഞ ഉടനെ തുടങ്ങും. ഇപ്പൊ എവിടെയാ താമസം? നാരായണ ഗുരു നമ്മുടെ മഹർഷിയെ കണ്ടപ്പോ ഒരു ശ്ലോകം എഴുതി, എവിടുന്ന് വരണമെന്ന് ചോദിക്കണില്ല, എവിടെ പോകണമെന്ന് ചോദിക്കണില്ല, എന്താ പേരെന്ന് ചോദിക്കണില്ല, എന്താ ജോലിയും ചോദിക്കണില്ല, എന്താ ജാതിയും ചോദിച്ചില്ല, എന്ത് കുലം എന്ന് ചോദിച്ചില്ല. ഇങ്ങനെയൊക്കെയുള്ള വ്യവഹാരങ്ങൾ ആർക്കില്ലയോ അവർക്കേ ശാന്തിയുള്ളൂ എന്ന് പറഞ്ഞാണ് നിർവൃത്തി പഞ്ചകം.
ഈ കൃതി നമുക്ക് ജീവിത വ്യവഹാരത്തിൽ നല്ലവണ്ണം കാണാം. അതും പ്രത്യേകിച്ച് ആത്മവിചാരം ചെയ്യുന്നവർക്ക് നല്ലവണ്ണം കാണാം. ഭഗവാൻ മഹർഷി എങ്ങനെയിരുന്നു, മഹർഷിയുടെ പരമ്പരയിൽ വന്ന്, ഇപ്പോഴൊക്കെ ആശ്രമത്തിൽ ധാരാളം തിരക്കായി, പക്ഷെ മുമ്പൊക്കെ കാണാം, ഒന്നും അങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നും മിണ്ടുക നോക്കുക ഒന്നും ചെയ്യില്ല. ഇപ്പോഴൊക്കെ എല്ലാവരും ഞങ്ങൾക്ക് വീട് കെട്ടിയിട്ടുണ്ട്, ഒന്ന് നിങ്ങൾ വരൂ ഒക്കെ വിളിക്കുന്നുണ്ട് തിരുവണ്ണാമലയിൽ. ആരും ആരെയും വിളിക്കില്ല, ഒരു വിശേഷത്തിനും വിളിക്കില്ല, ഒരു വിശേഷം ഉണ്ടാവില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് ഈ വേണ്ടാത്ത വർത്തമാനം പറയൽ ഉണ്ടാവില്ല, മക്കള് പേരക്കുട്ടികളുടെ കാര്യം ചർച്ചയൊന്നും ഉണ്ടാവില്ല. എന്താന്ന് വെച്ചാൽ അതിനൊന്നും അല്ല ഇവിടെ വന്നിരിക്കണത്, അതൊക്കെ വേറെ സ്ഥലമുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരൂ, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം, ഈ പരിപാടി ഒന്നുമില്ല. ഇതൊക്കെ വലിയ ബന്ധമാണ്, ഇതൊക്കെ വലിയ ബന്ധമാണ് നമ്മൾക്ക്. അപ്പൊ സമൂഹത്തിൽ ഇതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ, സമൂഹത്തിൽ ഇരിക്കണമെങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ ഇരുന്നോളൂ, സമത്തിൽ ഇരിക്കണമെങ്കിലേ ഈ കാര്യമുള്ളൂ. ആ ഊഹത്തിൽ ഇരിക്കാൻ നിങ്ങൾക്ക് ഇതൊക്കെ വേണം. സമത്തിൽ ഇരിക്കാൻ ആര് തീരുമാനിച്ചു, അവരുടെ കാര്യം മാത്രമാണ് പറയുന്നത്. യസ്യ തസ്യൈവ നിർവൃത്തിഹി എന്നാണ്, ആരാണോ ആ തീരുമാനം എടുക്കുന്നത്, ആ സമനില തെറ്റാതെ ഇരിക്കാൻ വേണ്ടി അനാവശ്യ വ്യവഹാരങ്ങളെയൊക്കെ വിട്ടുകളയേണ്ടത്, അതാണ് വിഷയേഭ്യഹ പ്രതിസംഹൃത്യ. വിഷയങ്ങളിൽ നിന്ന് പിന്തിരിച്ച് അദൃശ്യം, അവ്യവഹാര്യം, അഗ്രാഹ്യം, അലക്ഷണം, അചിന്ത്യം, അവ്യപദേശ്യം, ഏകാത്മപ്രത്യയസാരം എന്നൊക്കെ പറഞ്ഞു ശ്രുതി. ചിന്തയ്ക്ക് ഇടമില്ലാത്ത, ഗ്രാഹ്യ മനസ്സുകൊണ്ട് ഗ്രഹിക്കുന്നതല്ല, അത് ശുദ്ധ ചൈതന്യം. എന്നാ അങ്ങനെയൊക്കെ ഇല്ലെങ്കിൽ അത് അനുഭവത്തിൽ ഇല്ല എന്ന് പറയാൻ പറ്റുമോ? നിത്യനിരന്തര അനുഭവം, അനുഭവം വേറെ, ചിന്ത വേറെ, അനുഭവം വേറെ, ഇന്ദ്രിയഗ്രാഹ്യം വേറെ. വളരെ സിമ്പിളാണ് കാര്യം, ഒന്നും മെനക്കെടൊന്നുമില്ല. നമ്മൾ വിചാരിക്കുന്നത് സത്യമാണെങ്കിൽ കണ്ണുകൊണ്ട് കാണണം, കണ്ണുകൊണ്ട് കാണുന്നതൊന്നും സത്യാവില്ല. എത്ര കാര്യങ്ങൾ നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു, എന്നിട്ട് കണ്ണിന്റെ ദണ്ണവും തീർന്നില്ല, നിങ്ങൾക്കൊട്ട് തൃപ്തിയും വന്നില്ല അല്ലേ? ഇവൻ അമ്പലത്തിൽ പോയി ദർശിക്കലൊക്കെ പോലും കുറെ കഴിയുമ്പോൾ മനസ്സിലാവും, കണ്ടു മറന്നു, കുറച്ച് കഴിഞ്ഞാൽ മറന്നുപോയി, കണ്ടു പിന്നെയും മറന്നുപോയി അല്ലേ? ചെവി കൊണ്ട് എന്തൊക്കെ കേട്ടു, കേട്ടതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പോയി, മനസ്സുകൊണ്ട് എന്തൊക്കെ ചിന്തിച്ചു ഒന്ന് ഓർത്തു നോക്കൂ. ഇത്രയും ദിവസം ജനിച്ച് ജീവിച്ച കാലത്ത് മനസ്സിൽ നല്ല നല്ല വികാരങ്ങൾ വന്നിട്ടുണ്ട്, നല്ല ഭക്തി, ആനന്ദം. ഒരു ദിവസം ഒരു പലരും പറയും, ഇങ്ങനെ ഇരുന്നു ഒരു വെളിച്ചം കണ്ടു, ധ്യാനം ഉണ്ടായി, അത് അതും പോയി. അതുപോലെ ചിലർ പറയും, അയ്യോ ഇപ്പൊ മനസ്സ് വല്ലാത്ത വിഷമത്തിലാണ്, എന്തൊക്കെയോ ആവണു എന്ന് പറയും, കുറച്ച് കഴിഞ്ഞാൽ അതും പോകും. ആഗമാപായീനോ അനിത്യാഹ, എന്തെങ്കിലുമൊക്കെ നിന്നിട്ടുണ്ടോ, മാനസികമായ ഭാവസ്ഥിതികളൊന്നും നിന്നിട്ടില്ല, ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുക കേൾക്കുക രുചിക്കുക ഒന്നും നിന്നിട്ടില്ല, ശരീരത്തിന്റെ ആരോഗ്യം മുതലായിട്ടുള്ളതൊന്നും നിന്നിട്ടില്ല. അപ്പൊ ഈ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിൽ എവിടെയാ നിങ്ങൾ നിലനിൽക്കാൻ പോണത്? ഇലക്ട്രിക് ട്രെയിനിനെ പിടിക്കും വേണോ അത്രേ, അവിടെ തന്നെ നിൽക്കണം എന്നാ പറയണം. ഓടുന്ന ഇലക്ട്രിക് ട്രെയിനും പിടിച്ചിട്ട് സ്റ്റേഷൻ വിട്ട് ചലിക്കാതെ നിൽക്കണം എന്ന് പറഞ്ഞാൽ, ഒന്നിൽ ഇയാള് ട്രെയിനിനെക്കാളും ബലം ഉണ്ടാവണം, ഇല്ലെങ്കിൽ നിൽക്കണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, ആ ട്രെയിനിനെ വിടണം അല്ലേ? ഈ ഒഴുകിക്കൊണ്ടേ ഇരിക്കുന്നതിന്റെ പിടി വിടണം, അതാണ് വീട് വിട. ഉപേക്ഷിക്കുക, ത്യാഗം, എന്ത് നമ്മളുടേതല്ലയോ അതുമായിട്ട് ഉള്ള ഈ കോൺഫ്ലിക്ട് അങ്ങോട്ട് വിട്ടാലേ സ്വസ്ഥമാവും. വിടൽ ഒരു സൈഡ്, മറ്റൊരു സൈഡ് എന്താ എന്ന് വെച്ചാൽ, നിത്യമായ വസ്തുവിനെ ശ്രദ്ധിക്കൽ. നിത്യമായിട്ടുള്ളത് കേവല അനുഭവസ്വരൂപമായ ചിത്താണ്. ഞാൻ ഉണ്ട് എന്നുള്ള അനുഭവരൂപമായ അസ്തിത്വം
അത് നമ്മൾ നേടിയെടുക്കേണ്ടതൊന്നുമല്ല, അറിയേണ്ടതോ പുതിയതായിട്ട് നേടേണ്ടതോ ഒന്നുമല്ല, അത് അറിവാണ്. അത് നമുക്ക് നിത്യസിദ്ധമാണ്. എല്ലാത്തിനു പുറകിലും അത് എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അധിഗമം, അധിഗമം എന്ന് വെച്ചാൽ ശ്രോതവ്യ മന്തവ്യ നിതിധ്യാസിതവ്യ, വീണ്ടും വീണ്ടും കേട്ടു മനനം ചെയ്തു അതിൽ ശ്രദ്ധയെ തിരിച്ചിരുത്തിയിരുത്തി അഭ്യാസം ചെയ്തു അധിഗമം എന്ന് പറഞ്ഞു. അത് കുറെ കഴിയുമ്പോൾ സഹജമായിട്ട് തരും. മനസ്സിന്റെ താണ്ഡവമൊക്കെ അവസാനിച്ചു, ഇന്ദ്രിയങ്ങളുടെ താണ്ഡവമൊക്കെ അവസാനിച്ച് അതിന് പുറകിൽ ആ നിശ്ചലശിവം, അതിന്റെ അനുഭവം എല്ലാ വ്യവഹാരങ്ങൾക്ക് പുറകിലും ജ്ഞാനിയിൽ ഇരുന്നു കൊണ്ടേയിരിക്കും. വളരെ സഹജമായിട്ടിരിക്കുമ്പോൾ പോലും പ്രാരബ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അതുകൊണ്ടൊന്നും ബാധിക്കപ്പെടാതെ തടസ്സപ്പെടാതെ അതിന് പുറകില് ഈ അധിഷ്ഠാനം, ഈ അനുഭവം മാറാതെ ഇരിക്കും. അതിന്റെ അധിഗമമാണ് അധ്യാത്മ അധിഗമം, അതിനുള്ള യോഗമാണ് അധ്യാത്മ യോഗ അധിഗമം. യോഗം എന്ന് പറയുമ്പോൾ ചിത്തം അതിനോട് ചേരുന്നതാണ് അല്ലേ. ചിത്തം തദ്ബുദ്ധയ, ബുദ്ധി അതിനെ ചിന്തിക്കുന്നു. തദാത്മാനഹ, ഞാൻ അതാണ് എന്ന് അഭിമാനിക്കുന്നു. ഈ അഭിമാനത്തിനൊരു ഇടം വേണമല്ലോ. അഭിമാനിക്കുന്നത് ഇപ്പൊ എവിടെയാ? ഞാൻ അഖണ്ഡപൂർണ വസ്തുവാണ്, ആ സച്ചിദാനന്ദ വസ്തുവാണ്, ഞാൻ ഈ കാണുന്ന വ്യക്തിയോ ശരീരമോ ഒന്നുമല്ല എന്ന് സഹജമായിട്ട് തീരുന്നു ആ അഭിമാനം. ആ അഭിമാനത്തിന് തടസ്സമായിട്ടുള്ളതൊക്കെ വിട്ടു. അധ്യാത്മയോഗാധിഗമേന ദേവം മത്വ, ആ ദേവനെ അറിഞ്ഞിട്ട്, അറിഞ്ഞതുകൊണ്ട് ഇപ്പൊ എന്തുണ്ടായി? ഈ പുറത്തുനിന്ന് വരുമ്പോൾ ഉള്ള സന്തോഷം, പുറത്തുനിന്നുള്ള വസ്തുക്കൾ പോയാ ഉള്ള ദുഃഖം, അയ്യോ ഭയങ്കർ അല്ലേ, ഘോരമായ സംസാരം. അതിൽ പെട്ട് കഴിയുമ്പോ വളരെ വലിയ ഒരു വേദന. രമണ ഭഗവാൻ പറഞ്ഞു പാഴ്. പാഴെന്ന് വെച്ചാൽ മലയാളത്തില് ഇപ്പൊ പറയുന്നത് നമ്മൾ ശൂന്യം, വേസ്റ്റ്, വേസ്റ്റ് ലാൻഡ്. ഈ പാഴില് വീണ് കഴിഞ്ഞാൽ എന്താവും ഗതി എന്നാണ്. ഈ പാഴിൽ വീഴാതെ, പാഴിനിൽ വീഴാതെ ഏഴയെ കാത്തു ഉൻ പദത്തിൽ ഇരുത്തി വൈത്തനയെ, ഈ പാഴിൽ വീണു പോവാതെ എന്നെ ആ സ്വരൂപസ്ഥിതിയിൽ ഇരുത്തിയല്ലോ. ഈ കരുണയ്ക്ക് ഞാൻ എന്ത് ആണ് അങ്ങോട്ട് തിരിച്ചു തരിക എന്ന് ചോദിക്കും. അപ്പോ അതാണ് പാഴെന്ന് പറഞ്ഞാൽ എന്താ, ഈ അഹംപദ വാച്യമായ വസ്തു ഒഴിച്ചൊക്കെ പാഴാണ്. പ്രകാശം എന്ന് പറയുന്നത് ഈ ചിത്താണ്, ബാക്കിയൊക്കെ ഇരുട്ടണം. യുഷ്മദസ്മത് പ്രത്യയ ഗോചരയോഹോ വിഷയ വിഷയിണോഹോ തമഃ പ്രകാശവത് വിരുദ്ധ സ്വഭാവയോഹോ. ശങ്കരാചാര്യർ പറഞ്ഞു, ഈ അസ്മത് പ്രത്യയ ലക്ഷ്യാർത്ഥമായ വസ്തു ഒഴിച്ച് ബാക്കിയൊക്കെ ഇരുട്ടാണെന്ന് പറഞ്ഞു. ഞാൻ എന്നുള്ള അനുഭവത്തിന്റെ ചൈതന്യത്തിന്റെ ആ സ്വാഭാവിക സ്ഥിതി ഒഴിച്ച് ബാക്കിയൊക്കെ ഇരുട്ടെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അതിലൊക്കെ വേദനയുണ്ട്, തുമ്പം, ദുഃഖം. അവിടുന്ന് ഈ യോഗം, നമ്മുടെ മഹർഷിയെ കുറിച്ച് എഴുതിയ കൃതികളിൽ ഒരു കൃതി, ഒരു ഒരു യോഗിയാണ് എഴുതിയ ആളും. ആ യോഗി ഒരു പാട്ടിൽ പറയണു, എൻ പെരും തുയരം നീക്കായി ഏകനെ യോഗ വാഴുവേ. എനിക്ക് ഈ വലിയ വേദന, ഈ തുയരം എന്ന് വെച്ചാൽ സഹിക്കവയ്യാത്ത ഒരു വേദന. എന്താണ് ആ വേദന? ഈ ആത്മാവിനെ പിരിഞ്ഞിരിക്കുന്ന ഈ സ്ഥിതി, മനസ്സുമായിട്ടുള്ള ഈ സമ്പർക്കം, ഈ മനസ്സുമായിട്ടുള്ള ഈ കൂട്ടുകെട്ട്, ആ ഗൃഹസ്ഥാശ്രമമാണ് വിടേണ്ടത്. പുറത്തുള്ള ഗൃഹസ്ഥാശ്രമമല്ല, ഭാര്യയെ ശരിക്കും മനസ്സാണ്. അച്ചലോ നിശ്ചലോ നാഥ
യസ്യ ഭാര്യാതു സചലാ ചഞ്ചലാ വധൂഃ. ദമ്പത്യോർ അനയോർ നൂനം രസഭംഗോ ഭവിഷ്യത്തി. ഉള്ളിൽ ഈശ്വര ആ ആത്മവസ്തു അചലമായിട്ടിരിക്കുന്നു, നിശ്ചലമായിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പത്നിയോ സചല ചഞ്ചല, നിരന്തരം ചഞ്ചലം ഈ ചിത്തം. ഇവിടെ രസമേ ഇല്ല, ഒരു സുഖമില്ല എന്നാണ്. അപ്പൊ അവിടെ ഡൈവേഴ്സാണ്, ആ ചിത്തത്തിന്റെ അടുത്താണ് ഡൈവേഴ്സ്, അല്ലാതെ പുറത്തല്ല. ആ ചിത്തത്തിനെ അങ്ങോട്ട് ഉപേക്ഷിക്കാം, ഇനി നമുക്ക് സമ്പർക്കമില്ല. അമനീഭാവം, അമനീഭാവം, മനസ്സുമായിട്ടുള്ള ഈ സംയോഗത്തിൽ നിന്നും വിയോഗം. ഗീതയിൽ ഭഗവാൻ പറഞ്ഞു, ദുഃഖത്തിനോടുള്ള കോൺടാക്ട്, അസ്യൂംഡ് കോൺടാക്ട്, യു മൂവ് അവേ ഫ്രം ദ അസ്യൂംഡ് കോൺടാക്ട് വിത്ത് സോറോ. എന്താണ് ഈ ദുഃഖം എന്ന് വെച്ചാൽ മനസ്സിന് മറ്റൊരു പേര്. അപ്പോ മൈൻഡുമായിട്ട്, മൈൻഡ് റിയലാണ് എന്നൊരു ഭ്രമമുണ്ട് ഉള്ളില്. അതൊരു ഇല്യൂഷൻ, ഒരു കോൺസ്റ്റന്റ് ഹിപ്നോട്ടിക് സ്പെൽ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അത് അങ്ങട് യു മൂവ് അവേ ഫ്രം ദാറ്റ്. അതെങ്ങനെ സാധിക്കും? അധിഷ്ഠാനമായിട്ടുള്ള ചൈതന്യം, ആ ചിത്ത്, അതാണ് തന്റെ സ്വരൂപം എന്ന് പരിചിതനായി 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 ഇരുന്നു. ഇതര വിഷയങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ പിന്തിരിച്ചെടുത്ത് വിഷയേഭ്യ ചിത്തം സമാകൃഷ്യ സ്വരൂപേ ചിതി ആത്മനി സമ്യക് ആസ്ഥാപനം, സമ്യക് ആസ്ഥാപനം ബുദ്ധേ ശുദ്ധേ ബ്രഹ്മണി സർവത. അവിടെ സ്ഥാപിക്കുകയാണ് ചിത്തത്തിന്, അതാണ് ശരിക്കും പ്രതിഷ്ഠ. പ്രതിഷ്ഠാം ലഭത്തെ. അപ്പോ അങ്ങനെ, അപ്പൊ എന്തായി? ഹർഷശോകൗ ജഹാതി. സംസാരം എന്ന് വെച്ചാൽ ഹർഷശോകമാണ്. ഇനി ഇരിക്കുമ്പോ ഹാഹാ എത്ര സുഖമായിട്ടിരിക്കുന്നു, ഇതൊക്കെ വിട്ടിട്ട് പോയാൽ എന്താണെന്ന് തോന്നും. നല്ല സൗകര്യമായിട്ട് അല്ലെ കുട്ടികളെങ്ങനെ ചെറിയ കുട്ടികളെ കൊഞ്ചി വളർത്തുമ്പോ, ലാളിച്ചു വളർത്തുമ്പോ, വാത്സല്യം കാണിക്കുമ്പോ, അവരാ കുട്ടികളിങ്ങനെ ചിരിച്ചും കളിച്ചും ഒക്കെ കൊച്ചുകുട്ടികളൊക്കെ കാണുമ്പോ ആഹാ എത്ര സുഖമാണ്. ഈ കുട്ടികൾ വലുതായിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരുന്ന പാടും അതും ഇതൊക്കെ കാണുമ്പോ പിന്നെ വിഷമം. പിന്നെ കുറച്ചുകൂടെ വലുതായി അവർ നമ്മൾ പറഞ്ഞാൽ കേൾക്കണില്ലെങ്കിൽ വിഷമം. ഇതാണ് ഹർഷവും ശോകവും. ഹർഷം എന്താ? അവര് കൊച്ചുകുട്ടികളായിരിക്കണവരെ നല്ല സുഖം, വലുതായി കഴിയുമ്പോ ശോകം. ഇനിയിപ്പോ അവര് നല്ല കുട്ടികളാണെങ്കിൽ അവർ പിരിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ പോയാൽ അവരെ കാണാനില്ലല്ലോ, കാണാനല്ലോ, അപ്പോ ശോകം. നല്ല മക്കളാണ്, പക്ഷെ അവര് നമ്മളെ പിരിഞ്ഞ് എവിടെയോ ദൂരത്ത് പോയി, കാണണില്ല, അപ്പൊ ശോകം. ഇതൊക്കെയാണ് ഭാഗവതത്തിൽ ആ ജഡഭരത ഉപാഖ്യാനത്തിൽ ആ മാനേ, മാന അതിന്റെ പാട്ടിൽ പോയാൽ വിഷമം. ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കയറി അറ്റാച്ച്മെന്റ് ഉണ്ടാവും, നായ പൂച്ച എന്തിനിടെങ്കിലൊക്കെ ഒരു അറ്റാച്ച്മെന്റ്. ഈശ്വരനായിട്ട് തന്നിട്ടുള്ള അറ്റാച്ച്മെന്റ് എങ്കിലൊക്കെ പോട്ടെ, ന്യായീകരിക്കാം. നമ്മളായിട്ട് ഒരു അതാണ് പറയണത്, ഈ അറ്റാച്ച്മെന്റിന്റെ ആവശ്യമുണ്ടേ. അപ്പൊ അറ്റാച്ച്മെന്റിന് ഭഗവാനെ കിട്ടിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, ഈ നായിക്കുട്ടികളെയും പൂച്ചക്കുട്ടികളെയും ഒക്കെ കൊണ്ടുവന്ന് അറ്റാച്ച്ഡാവും. അതിനോടൊക്കെ സ്നേഹം വേണം, അതിനൊന്നും സംശയമൊന്നുമില്ല. സ്നേഹം കാണിക്കാം, പക്ഷെ സ്നേഹം വേറെ, അറ്റാച്ച്മെന്റ് വേറെ. അറ്റാച്ച്മെന്റ് എന്താന്ന് വെച്ചാൽ മനസ്സ് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വിഷമിക്കുകയും വേദനിക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ സമാധാനം ഉണ്ടാവില്ല, ശാന്തി പോയി പോകും. സ്നേഹം ഉത്തമമായ എല്ലാറ്റിനും ആഹാരം കൊടുക്കണം, നോക്കണം, നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുക്കണം, അത് സംശയമേ ഇല്ല. അത് ഭക്തിയാണ്, അത് കരുണയാണ്. പക്ഷെ അറ്റാച്ച്മെന്റ് വേറെ. അവർ അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുമ്പോൾ നമുക്കറിയാം, അതിന് പേരാണ് സംസാര. അപ്പൊ ഹർഷ ശോകം, ഒരേ എക്സൈറ്റ്മെന്റ്, ശോകം ഡിപ്രഷൻ.
എത്ര കണ്ട് എക്സൈറ്റഡ് ആവുന്നു അത്ര കണ്ട് ഡിപ്രഷൻ. ഇത് ഇങ്ങനെ ഒരു പെൻഡുലം പോലെ ചിത്തം പോയിക്കൊണ്ടിരിക്കും. നിലനിൽപ്പില്ല ചിത്തത്തിന്. എന്തിലെങ്കിലുമൊക്കെ ചെന്ന് ചിത്തം പ്രിയമായി ഒട്ടിപ്പിടിച്ചു കഴിയുമ്പോൾ അത് വിട്ടുപോകുമ്പോൾ വീണ്ടും ഡിപ്രസ്ഡ് ആവും. അതുകൊണ്ട് ഹർഷശോകൗ ജഹാതി, അത് കടന്നു പോവാനായിട്ട് ചിത്തത്തിന് ചലിക്കാത്തതായ ഒരു അധിഷ്ഠാനത്തിൽ, വിട്ടുപോകാത്തതായ ഒരു സ്ഥാനത്തിൽ ഇരുത്തണം. സ്ഥാനം, ശാശ്വതം സ്ഥാനം എന്നൊക്കെ ഭഗവാൻ ഗീതയിൽ പറഞ്ഞല്ലോ. അതിലേക്ക് ഇരുത്തലാണ് അധ്യാത്മയോഗ അധികമം. അധ്യാത്മയോഗം എന്താന്ന് വെച്ചാൽ ഒരു സമയത്ത് ഒരു ഗ്ലിംസ് കിട്ടണത്. ചിലരൊക്കെ പറയും, ഞങ്ങള് രമണാശ്രമത്തിൽ വന്നു, ഭഗവാന്റെ സമാധിയുടെ മുമ്പിൽ ഇരുന്നപ്പോ ഒരു സ്ഫൂർത്തി ഉണ്ടായി. പക്ഷെ അത് അധികമായില്ല, ഒരു യു ആർ ഇനീഷ്യേറ്റഡ് അത്രയേ ഉള്ളൂ. അത് ആന്തരികമായ ദീക്ഷയാണ്, ശക്തിപാതം എന്ന് പറയും നമ്മളത്. ശക്തിപാതമാണ് ഗുരുവിന്റെ സന്നിധിയിൽ ശക്തിപാതം ഉണ്ടാവണം എന്ന് വെച്ചാൽ ആ ഗുരുവിന്റെ സമാധി അനുഭവം. ശിഷ്യനില് സന്നിവേശിക്കുകയാണ്, പ്രവേശിക്കുകയാണ് ശിഷ്യന്റെ ചിത്തത്തിനെ കുറച്ചൊന്ന് ആ ടേസ്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ എന്താ, പാസ്പോർട്ടും വിസയൊന്നും ഇല്ലാതെ ഒരു ഫോറിൻ കൺട്രിയിലേക്ക് പോയ പോലെയാണ്. അറിഞ്ഞു കഴിഞ്ഞ ഉടനെ പിടിച്ച് പുറത്താക്കും അല്ലേ. പിന്നെ യു ഹാവ് ടു ഗോ ത്രൂ ദ റൈറ്റ് ഓർഡർ, പതുക്കെ പതുക്കെ എല്ലാം വേണം. അപ്പോ അങ്ങനെ ശക്തിബാധ ഉണ്ടായാലും, ഒരു ഗ്ലിംസ് കിട്ടിയാലും പോരാ, പിന്നെ എന്ത് വേണം? അതിന് പ്രതിബന്ധങ്ങളെയൊക്കെ നീക്കേണ്ടിയിരിക്കും. മുഴുവൻ വിലയും കൊടുത്താവണം. അത് അത് ഈശ്വരൻ വാങ്ങിച്ചോളും. ഈ നമ്മളത്തെ ഇന്നത്തെ ബിസിനസ്സുകാരെക്കാളും ഒക്കെ വലിയ ബിസിനസ്സുകാരനാണ് ഭഗവാൻ. ഈ ബിസിനസ് നിങ്ങള് കൊണ്ടുപോയിക്കോളൂ എന്നൊക്കെ പറയാ. കടയിൽ പോയാലേ, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഞങ്ങൾ വിശ്വാസമാണെന്നു. അതിൽ ടെക്നിക്കൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മള് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങിച്ചോളൂ. ഇല്ല ഇപ്പൊ കടം കൊടുക്കണം നോക്കൂ, വിളിച്ച് വിളിച്ച് കടം കൊടുക്ക. അതുപോലെയാണ് ഭഗവാനും തരും, ആത്മാ തരും. അനുഭൂതി ഉള്ളില് നിത്യസിദ്ധമാണ്. പക്ഷേ ആ അതിനെ വലിച്ച് എനിക്കിത് വേണമെന്ന് തീരുമാനിക്കണം. അതിനുവേണ്ടി ജീവിതം ഭക്തിയായിട്ട് തീരണം. സ്വസ്വരൂപ അനുസന്ധാനം ഭക്തിരിത്യഭിധീയത്തെ ശങ്കരാചാര്യർ പറഞ്ഞു വിവേക ചൂടാമണിയില്. ഭക്തിമാർഗത്തിലുള്ളവർ പലർക്കും അത് കംപ്ലൈന്റ് ആണ്. ശങ്കരാചാര്യർ ഇങ്ങനെ വ്യാഖ്യാനിച്ചു വിവേക ചൂടാമണിയിൽ. ശങ്കരാചാര്യർ പറഞ്ഞു, മോക്ഷകാരണ സാമഗ്രിയാം ഭക്തിരേവ ഗരീയസി. മോക്ഷത്തിനുള്ള വഴികളിൽ ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠം. ആ എല്ലാവർക്കും കണ്ടോ, ശങ്കരാചാര്യർ പറഞ്ഞു. അടുത്ത ലൈന് പറഞ്ഞു, സ്വസ്വരൂപ അനുസന്ധാനം ഭക്തിരിത്യഭിധീയത്തെ. ആത്മസ്വരൂപ അനുസന്ധാനം, ധ്യാനമാണ് ഭക്തി. ആത്മധ്യാനമാണ് ഭക്തി എന്ന് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു സ്വാമിയെ, ഒരു ദേവനെ ധ്യാനിക്കുന്നതാണ്, അതൊക്കെ ആവട്ടെ. അതൊക്കെ ഭക്തിയ സഞ്ജാതയാ ഭക്തിയ എന്ന് ഭാഗവതത്തിൽ പറഞ്ഞു. ബാഹ്യമായ ഒരു രൂപത്തിലൊക്കെ ധ്യാനിച്ച് പിന്നെ ഭക്തി വരും. ഇത് ഭക്തി, ആ ഭക്തിയാണ്. കുറച്ച് കഴിഞ്ഞാലാണ് ഉത്തമ ഭക്തി വരിക. ഉത്തമ ഭക്തി എന്താണ്? സ്വരൂപ അനുസന്ധാനം ഭക്തി, നിരന്തര ആത്മധ്യാനമാണ് ഭക്തി, ആത്മനിഷ്ഠയാണ് ഭക്തി. അപ്പോ അത്തരത്തിലുള്ള ഒരു ഭക്തി ആർക്ക് വേണോ അവര് നിരന്തരം ശ്രവണ മനന നിധിധ്യാസനം ചെയ്യണം. അങ്ങനെ ചെയ്യാൻ ധൈര്യമുള്ള ആളാണ് ധീരൻ. ധീരമില്ലകത്തിൽ തേടി ഉന്തനയാൻ തിരുമ്പപുത്രേൻ അരുൾ അരുണാചലം. ആ ധൈര്യമില്ലാതെ ഞാൻ അകത്ത് പോയി തിരഞ്ഞിട്ട് കണ്ടെത്താൻ കഴിയാതെ തിരിച്ചു പോന്നു, ഒരർത്ഥം അതാണ്.
അധൈര്യമില്ലാതെ ഉള്ളിൽ ചെല്ലുമ്പോ എന്താ ഇനിയും അറ്റാച്ച്മെന്റ് അതൊക്കെ പുറത്തേക്ക് പിന്നെയും വലിച്ചു കൊണ്ടുവരും. പല വിഷയങ്ങളിലുള്ള അറ്റാച്ച്മെന്റ് നമ്മളെ വീണ്ടും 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 ഈ മഹാനിധിയെ സ്വന്തമാക്കുന്നതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നു. അപ്പൊ ധീരനാരാണ് മത്വാ ധീരോ. ആദ്യം മത്വ ശ്രവണ മനന നിധി ധ്യാസനം ചെയ്ത് അറിഞ്ഞു. ഇപ്പൊ എന്താ ഹർഷശോകം? ഇനി ഞാൻ ഈ പന്ത് കളിക്കുന്ന പരിപാടി ഇല്ല. പ്രകൃതിയില് നമ്മളെ തട്ടിക്കളിക്കുന്നുണ്ടല്ലോ ആളുകൾ, ഈ പരിപാടിക്ക് ഞാൻ ഇല്ല. എവിടെ പോയാ സുഖം, എവിടെ പോയാ ദുഃഖം, അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഈ ഓട്ടത്തിനൊന്നും ഇനിയില്ല. സ്വസ്ഥം, നമ്മളുടെ സുഖം മറ്റുള്ളവരുടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവച്ചാൽ എന്തെങ്കിലുമൊക്കെ വേദന ഉണ്ടാവും. മറ്റുള്ളവരുടെ കയ്യിൽ നമ്മളുടെ സ്വസ്ഥതയെ കൊണ്ട് ഏൽപ്പിച്ചാൽ എന്തെങ്കിലുമൊക്കെ വേദന ഉണ്ടാവും. അതുകൊണ്ട് സ്വാധീന സ്വാസ്ഥ്യ മഹാവിദ്യ, ലക്ഷ്മണ ശർമ്മ ഒരു പേര് പറഞ്ഞു, അത് പ്രകൃതി ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹം കൊടുത്തതാണത്. അത് അധ്യാത്മവിദ്യക്കാണ് ഉത്തമമായിട്ട് ചേരുക. സ്വാധീന സ്വാസ്ഥ്യ മഹാവിദ്യ, തന്റെ കയ്യിൽ വെക്കുക, തന്റെ ജീവിതത്തിന് സ്വസ്ഥമായിട്ടിരിക്കുക, അതിനുള്ള മഹാവിദ്യയാണത് എന്നാണ് ഒരിക്കലും. അപ്പൊ എന്താ ഡിസില്യൂഷൻമെന്റ് വരില്ല. തനിക്ക് കിട്ടേണ്ടതൊക്കെ ആരോ കൊണ്ടുപോയി, ഇങ്ങനത്തെ വേദനകളൊന്നുമില്ല. എനിക്കിപ്പോ കിട്ടേണ്ടതൊന്നുമില്ല, എനിക്ക് കിട്ടേണ്ടത് ഇതാണ്, അത് ഇവിടെ കിട്ടിയിരിക്കണം, ഇനിയിപ്പോ ഒന്നും വേണ്ട. പുറത്തുള്ള ബഹുമാനങ്ങളും അതുകൊണ്ടൊക്കെയാണ് ഗീതയിൽ തുല്യ നിന്ദാ സ്തുതിർ മൗനി എന്നൊക്കെ ഭഗവാൻ പറഞ്ഞത്. നിന്ദിക്കുക സ്തുതിക്കുക ഇതിനൊന്നും നിൽക്കാൻ പാടില്ല അല്ലേ. മന്ത്രിമാരൊക്കെ മന്ത്രിപദത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ അവർക്ക് പറഞ്ഞാൾ വരും. അതേപോലെയാണ് സന്യാസികളും ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സമാധാനം ഉണ്ടാവില്ല. പറഞ്ഞാൾ ആഘോഷം വരും, ഈ ആഘോഷം വരും, ആഘോഷം വരും. ഇങ്ങനെ ആളുകൾ കുറച്ച് കഴിഞ്ഞ് ഈ ഭക്തന്മാരുണ്ടല്ലോ നമ്മളെ പറ്റിച്ചു കളയും. അവരൊക്കെ കൂടെ വന്നിട്ട് ഇന്ന് നക്ഷത്രമാണ്, ജയന്തിയാണ്, വർദ്ധന്തിയാണെന്ന് പറഞ്ഞ് പല ഗഡ്ബഡ് ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് അവസാനം അവരവരുടെ പാട്ടിൽ പോവുകയും ചെയ്യും. അപ്പൊ ഈ സ്വാമിക്ക് വിഷമാവും, അയ്യോ നമ്മുടെ സമാധാനം പോയി. കുറെ കഴിയുമ്പോ ഉണ്ടല്ലോ ഇങ്ങനെ ആളുകൾ, നിങ്ങളൊക്കെ ഇങ്ങനെ എന്റെ മുമ്പിൽ ഇരുന്നുകൊണ്ടേ ഇരിക്കണം എന്ന് വിചാരിച്ച ബുദ്ധിമുട്ടാണ്. നിങ്ങളെ എനിക്കൊരു സംസാരമായിട്ട് തീരും. പിന്നെ ഈ സത്സംഗത്തിന് ഈ വരൊന്നും വരണില്ലല്ലോ, എത്ര ദിവസം വന്നുകൊണ്ടിരുന്നു, ഇപ്പൊ കാണാനില്ല. ഇതൊക്കെ ബന്ധാണ്. അപ്പൊ എന്താ, ഇതൊന്നുമില്ല, തനിക്ക് പുറത്തുനിന്നൊന്നും വേണ്ടെന്ന് തീരുമാനിച്ച ആത്മാനം മത്വ ആത്മസ്വരൂപം അറിഞ്ഞു കഴിയുമ്പോ ഹർഷശോകൗജഹാതി. വെളിയില് ഒന്നിനോട് ഹർഷമില്ല, ഒന്നും നഷ്ടപ്പെടുന്നത് കൊണ്ടുള്ള ശോകവുമില്ല. ഗുഹാഹിതം ഗഹ്വരേഷ്ഠം പുരാണം, തന്റെ ഹൃദയ ഗുഹയില് ഗൂഢമായിട്ടിരിക്കുന്ന ആത്മാനുഭവത്തിലെ ആത്മാനുഭവത്തിനെ അറിഞ്ഞ് അധ്യാത്മയോഗം കൊണ്ടറിഞ്ഞ് സ്വതന്ത്രനായിട്ട് തീരുന്നു ധീരൻ. ഇത് ഗുരുമുഖമായി കേട്ട് നല്ലവണ്ണം തെളിഞ്ഞ് ഏതത് ശ്രുത്വ സംപരിഗൃഹ്യ, ഈ വിദ്യയെ നല്ലവണ്ണം സമ്യക് പരിഗൃഹ്യ, നല്ലവണ്ണം സ്വായത്തമാക്കി പ്രവൃഹ്യ, ഇതിനെ വേർതിരിച്ച് അറിഞ്ഞ് ദേഹാദികളിൽ നിന്നും പൃഥക്കൃത്യ ശരീരാദേഹ അണും സൂക്ഷ്മം ഏതം ആത്മാനം ആപ്യ പ്രാപ്യ, ദേഹത്തുനിന്ന് മനസ്സ് ഇതെന്നൊക്കെ ഈ ഞാൻ എന്നുള്ള അനുഭവത്തിനെ പിരിച്ചെടുത്ത് സമോദത, അവൻ ആനന്ദിക്കുന്നു. ആനന്ദിക്കാൻ വേണ്ടത് അവന് കിട്ടിയിരിക്കുന്നു. മോദനീയം ഹി ലബ്ധ്വാ വിവൃതം സദ്മനചികേത സമ്മന്യേ, നിനക്ക് മോക്ഷത്തിന്റെ ഗൃഹം തുറന്നു വച്ചിരിക്കുന്നു എന്നു. ഇത് ലൗകികമായ വിഷയമല്ല, അതുകൊണ്ട് ഇത് ധർമ്മമോ അധർമ്മമോ അല്ല. ഇത് ചെയ്ത് നേടേണ്ടതോ ചെയ്യാതിരിക്കുന്ന കാര്യമോ അല്ല, ഇതിനൊക്കെ അപ്പുറമുള്ള വസ്തു. അതാണ് നചികേതസ് ചോദിക്കുന്നത്. കർമ്മകാണ്ഡ വേദഭാഗത്തിലുള്ള ധർമ്മങ്ങളൊന്നും എനിക്ക് വേണ്ട, അധർമ്മവും എനിക്ക് വേണ്ട,
എനിക്ക് നിത്യസിദ്ധമായ വസ്തുവിനെ വധ അതെനിക്ക് പറയൂ എന്ന് പറഞ്ഞു. സർവേ വേദാഹ യത് പദം ആമനന്തി തപാംസി സർവാണി ച യത് വദന്തി യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ ബ്രവീമി ഓം ഇത്യേതത്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, അതുകൊണ്ട് ഇതൊന്നും ഞാൻ വിസ്തരിക്കുന്നില്ല. സർവ ഉപനിഷത്തിന്റെയും സാരം ആത്മാവിന് വേദം കൊടുത്ത ഒരു പേരാണ് ഓം. ഓം എന്ന ഈ പ്രണവം ആത്മാവിനെ കുറിക്കുന്ന ഒരു ശബ്ദമാണ്. ഓം തത്സത് ഇതി നിർദ്ദേശോ ബ്രഹ്മണ എന്ന് ഗീതയിൽ ഇനി വരാൻ പോണു. ഓം തത്സത് ഇതി നിർദ്ദേശ ബ്രഹ്മത്തിനെ ചൂണ്ടിക്കാണിക്കുകയാണ് ഉപദിഷത്ത്. അപ്പൊ തത്തെ സംഗ്രഹേണ ആത്മാവ് എന്താണ് എന്നാൽ ചോദിക്കുമ്പോ ഓം ഇതി ഏതത് എന്ന് പറഞ്ഞു. ഇതിനെ ഈ പ്രണവത്തിനെ ഒരു ആലംബം ആയിട്ട് ശ്രുതി പറഞ്ഞു. ഏതദ്ദേവാക്ഷരം ബ്രഹ്മ, ഏതദ്ദേവാക്ഷരം പരം, ഏതദ്ദേവാക്ഷരം ജ്ഞാത്വ യോ യദിച്ഛസി തസ്യ തത്. ആര് എന്താശിക്കുന്നു അവന് അത്. എന്നുവെച്ചാൽ ഇവിടെ നമ്മൾ ആശിക്കുന്ന വസ്തു എന്താ? പ്രത്യേകാത്മ, നമ്മുടെ സ്വരൂപജ്ഞാനം. അതിന് എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, സന്യാസിക്ക്, യതിക്ക്, സംയമിക്ക്, യോഗിക്ക് ഒരാലംബം വേണം പിടിക്കാൻ. ലോകത്തിലുള്ള ആലംബമൊക്കെ വിട്ടു കഴിയുമ്പോൾ ശബ്ദത്തിനെ ആലംബമായിട്ട് കൊടുക്കുകയാണ്. ശബ്ദം പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളതാണ്. ആകാശത്തിന്റെ ഗുണത്തോടുകൂടിയതാണ് ശബ്ദം. അതുകൊണ്ട് സ്ഥൂലമായിട്ടുള്ളതിനെയൊക്കെ വിട്ട് ശബ്ദത്തിനെ ആലംബമായിട്ട് കൊടുക്കുകയാണ്. ആ ശബ്ദത്തിൽ, അതുകൊണ്ടാണ് ഏറ്റവും എളുപ്പമായ അധ്യാത്മസാധന മന്ത്രജപം. ഭക്തിയിൽ പറയുമ്പോൾ നാമജപം എന്ന് പറയും. എന്താ വെച്ചാൽ ശബ്ദമാണ്, അതിന് അർത്ഥമൊന്നുമില്ല. നമ്മൾ ഈ അർത്ഥത്തിൽ പെട്ടുകിടക്കുകയാണ്, ഒരുപാട് അർത്ഥത്തിൽ പെട്ട്. എന്തിനാണ് വാട്ട് ഈസ് ദ മീനിങ് ചോദിക്കും. നമ്മ ശിവായ എന്ന് പറഞ്ഞാൽ വാട്ട് ഈസ് ദ മീനിങ് ചോദിക്കും. അത് ശബ്ദബ്രഹ്മ. അത് ആ നോക്കൂ, കുരുവികള് ശബ്ദിക്കുമ്പോ അതിനെന്താർത്ഥം? പ്രകൃതിയില് നമ്മൾ ഈ ഭാഷയിൽ പെട്ടുകിടക്കുകയാണ്. ലാംഗ്വേജ് നമുക്കൊരു ട്രാപ്പായിട്ട് മാറിയിരിക്കുക. നമ്മൾ അറിയാത്ത ഏതോ ഒരു ഭാഷയിൽ ഒരാൾ കുറെ നേരം പാടിയാൽ, ഇപ്പൊ ത്യാഗരാജസ്വാമിയുടെ കൃതികളൊക്കെ ആസ്വദിക്കണം, അറിഞ്ഞിട്ടാണോ? ഒന്നുമല്ല, അല്ലെ, പാടുന്നവർക്കേ അറിയില്ല. എന്നിട്ട് വേണ്ടേ, എവിടെയെങ്കിലുമൊക്കെ പിരിച്ചിട്ടാണ് പാട്ട് പാടുന്നത്. അതൊന്നും പാടുന്നവർക്ക് തന്നെ അറിയില്ല. അപ്പൊ എന്താ അപ്പോ അത് ആസ്വദിക്കാൻ അർത്ഥമൊന്നും അറിയില്ല. ശബ്ദം, അപ്പൊ ശബ്ദത്തിന്റെ ഭാഷയ്ക്ക് അപ്പുറമുള്ള ഒരു മണ്ഡലത്തിലാണ് കല പ്രവേശിക്കുന്നത്. ഭാഷയ്ക്ക് അപ്പുറമുള്ള പശ്യന്തി വാക്ക്, അതാണ് യോഗം. അപ്പോ വാക്ക് വൈഖരി വാക്കില് നമ്മൾ പെട്ടുകിടക്ക, ഭാഷ അർത്ഥത്തിൽ അത് പതുക്കെ പതുക്കെ ശബ്ദത്തിലേക്ക് കൊണ്ടുവരുന്നു. ഒരാലംബമായിട്ട് ശബ്ദത്തിനെ എടുത്തു. ശിവഭക്തന്മാരൊക്കെ പഞ്ചാക്ഷരം, വിഷ്ണുഭക്തന്മാരൊക്കെ അഷ്ടാക്ഷരം, ചിലപ്പോൾ രാമനാമം, ഇങ്ങനെയൊക്കെ കൊടുത്ത് എത്ര പേര് ജ്ഞാനികളായി. എന്താണെന്ന് വെച്ചാൽ നിരന്തരം അതിനൊരു വലിയ മറന്നുപോകുക എന്നുള്ള കുഴപ്പമൊന്നുമില്ലല്ലോ. വിഷ്ണു സഹസ്രനാമം എന്ന് വെച്ചാൽ ചിലപ്പോൾ ചാടിപ്പോകും, ലളിതാ സഹസ്രനാമം വെച്ചാൽ ചാടിപ്പോകും. അപ്പോ അതൊന്നുമില്ലാതെ ഏകമന്ത്രം ജപിക്കുകയാണ്. അതൊരാലംബാണ്. ഒരുപാട് ബുദ്ധിയിൽ അറിഞ്ഞു വെക്കുക, മനസ്സിൽ അറിഞ്ഞു വെക്കുക, ഈ ബുദ്ധിമുട്ടൊന്നുമില്ല, തീരുവുമില്ല. അതാണ് ഇപ്പൊ സഹസ്രനാമം എന്ന് പറഞ്ഞാൽ 20 മിനിറ്റ് കഴിഞ്ഞാൽ തീർന്നു പോകും. വേദം ചൊല്ലിയാലും കുറെ നേരം കഴിഞ്ഞാൽ തീർന്നു പോകും. ഇതിപ്പോ ആരംഭവുമില്ല, അവസാനവുമില്ല, ഓരോ ക്ഷണത്തിലും അവസാനിക്കുകയും ചെയ്യും. വേണമെങ്കിൽ എന്തൊരു എളുപ്പാ നോക്കൂ, ഒന്ന് അവസാനിക്കുകയും ചെയ്യും. ഇതിപ്പോ നമ്മൾ വല്ല അറിഞ്ഞു എന്നുള്ള ഗൗരവവും ഒന്നുമില്ല, വലിയ അറിഞ്ഞു എന്നുള്ള കാര്യമൊന്നുമില്ല. ഇതിപ്പോ എന്തിനാന്ന് വെച്ചാൽ, ഈ മനസ്സെന്ന് പറയുന്ന കുപ്പയെ തട്ടിക്കൂട്ടാനുള്ള ഒരു വഴിയാണ്. അത്
അതിങ്ങനെ കുപ്പ പെറുക്കാൻ പോയിക്കൊണ്ടേയിരിക്കും. അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ കുപ്പ പെറുക്കാൻ പോയിക്കൊണ്ടേയിരിക്കും. അതിനെ തട്ടിക്കൂട്ടാൻ പതുക്കെ ഒരു ഏക ശബ്ദത്തില് അതിനെ നിർത്തി ആലംബം കൊടുക്കുകയാണ്. അതിന് ആലംബം എന്ന് പേര്. എന്ന് വെച്ചാൽ അതിന് തൽക്കാലത്തിന് ഒരു പിടി, ഒരു സംതിങ് വിച്ച് ഈസ് വൈബ്രന്റ്, വിച്ച് ഈസ് അലൈവ്. അത് ആലോചിച്ചോളം, ജീവനുള്ള ശബ്ദം ഇല്ലെങ്കിലൊന്നും നിൽക്കില്ല. ചുമ്മാ ആപ്പിൾ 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 എന്ന് പറഞ്ഞാൽ മതിയോ? ചിലർ കളിയാക്കണുണ്ട് നാമജപത്തിന്, അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നും ജപിക്കാൻ ആർക്ക് സാധിക്കില്ല. ആ പരാവാക്ക് വശന്തി വാക്കായിട്ട്, വൈഖരി വാക്കായിട്ട് അവതരിക്കുകയാണ്. അതൊരു അവതാറാണ്. അങ്ങനെ അവതരിക്കുമ്പോഴാണ് ഗുരുവിന്റെ അനുഭൂതിയിലുള്ള സമാധി ഒരു കണ്ടൻസ്ഡ് ടാബ്ലറ്റ് ഫോമിൽ മന്ത്രമായിട്ടൊക്കെ ചിലപ്പോൾ ശിഷ്യന് കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ അത് എന്താ, വീണ്ടും ആ പരാവാക്കിലേക്ക്. വാക്യം മഹാവാക്യം തന്നെയാണ്. ആ മഹാവാക്യം എന്ന് പറയുമ്പോൾ ഏത് വാക്കിനെ ഉപയോഗിച്ച് വൈഖരി മധ്യമാ പശ്യന്തി പരാ എന്ന് ചിത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവാൻ, ശബ്ദത്തിനെ ആശ്രയിച്ചു പോവാം, രൂപത്തിനെ ആശ്രയിച്ചു പോവാം. ഓരോ ചിത്തവൃത്തികളും ശബ്ദമാണ്. അത് പുറത്തേക്ക് പറഞ്ഞു കഴിയുമ്പോൾ ഭാഷയായി, പറയാതിരിക്കുമ്പോൾ അതെങ്ങനെ ശബ്ദമാണ്. പിന്നെ അത് അതിൻ്റെ മൂല സ്പ്രൗട്ട് ഉണ്ട്, അതാണ് പശ്യന്തി എന്ന് പറഞ്ഞു. ഇപ്പോൾ വേദാന്തമൊക്കെ തന്നെ ശ്രവണം ചെയ്ത് മനനം ചെയ്ത് ചിന്തിച്ച് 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 അത് മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അലയടിക്കും. അത് കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിലും അലയടിക്കലൊക്കെ നിന്നിട്ട് അതിങ്ങനെ പശ്യന്തി വാക്കായിട്ട് തീരും. എന്ന് വെച്ചാൽ അതിൻ്റെ അതുകൊണ്ട് കുറിക്കപ്പെടുന്നതായ അനുഭൂതി മാത്രമേ നിൽക്കുള്ളൂ. യോഗികള് ഈ പശ്യന്തി വാക്ക് യോഗികളിൽ വളരെ പ്രബലമായിട്ടിരിക്കും. അതുകൊണ്ടാണ് അതിൻ്റെ രസം പേറിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ വാക്ക് പുറത്തു വരുമ്പോൾ യോഗ്യതയുള്ള ശിഷ്യന് അത് ഇനീഷ്യേഷനായിട്ട് തീരും, അത് ശക്തിപാദമായിട്ട് തീരും, അത് ഒരു ആലംബമായിട്ട് തീരും. അതിനെ സ്വീകരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങട് അത് ചിത്തിലേക്ക് ലയമാവും. അതിന് മന്ത്രം എന്ന് പറയും. മനനം ചെയ്യാൻ ഊർജം നൽകുന്ന ഒരു ശബ്ദവിശേഷം. അങ്ങനെയുള്ള ഒരു ശബ്ദവിശേഷത്തിനെ ശ്രുതി പറഞ്ഞു ഓം ഇതി ഏതത്. ആ ഓംകാരം പോലും എനിക്ക് തോന്നുന്ന ഒരു സൂചനയാണ്. പ്രണവം ഈ ഓം ജപിച്ചാൽ മതിയോ? ഓം എന്നുള്ളത് അർത്ഥമില്ലാത്ത, എന്തർത്ഥവും അതിലേക്ക് കൊടുക്കാവുന്ന ശബ്ദത്തിൻ്റെ ഭാഷകൾക്കപ്പുറമുള്ള ഒരു രൂപമാണ്. അപ്പോ നമ ശിവായ എന്ന് പറഞ്ഞാൽ അത് സംസ്കൃതത്തിലാണ് ഇരിക്കുന്നത്, അറിയാം നമുക്ക്. നാരായണായ നമഃ എന്ന് പറയുമ്പോൾ സംസ്കൃതത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഓം എന്ന് പറയുന്നത് സംസ്കൃതമൊന്നുമല്ല, ബീജാക്ഷരം എന്ന് പറയും നമ്മൾ. അതായത് ബീജാക്ഷരത്തിന് രണ്ടക്ഷരം ഉണ്ടാവില്ല, ഒറ്റക്ഷരേ ഉള്ളൂ. ക്ലീം ശ്രീം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കുറെ ബീജാക്ഷരങ്ങളുണ്ട് അല്ലെ. ഇത് ശരിക്കും ബീജമാണ് പ്രണവം. ഇവിടെ പ്രണവം ഇവിടെ ബീജമാണ്, ശബ്ദത്തിൻ്റെ ബീജമാണത്. അത് അതിന് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം എന്ന് ഉപനിഷത്ത് വ്യാഖ്യാനിച്ചു, അത്രയേ ഉള്ളൂ വ്യാഖ്യാനിച്ചു. അത് എന്ത് സ്ഥൂലമായി എന്തൊക്കെ അനുഭവപ്പെടുന്നുണ്ടോ എല്ലാത്തിൻ്റെയും സൂക്ഷ്മരൂപം അതാണ്. അതിന് ഇപ്പൊ സന്യാസികൾക്കൊക്കെ പ്രണവദീക്ഷയാണ്. ആ പ്രണവത്തിനെ ജപം ചെയ്ത്, പക്ഷെ പ്രണവം അത്ര എളുപ്പത്തിൽ ജപിക്കാൻ സാധിക്കില്ല. പലരും ചോദിക്കും, ഞങ്ങൾ പ്രണവം മാത്രം ജപിക്കട്ടെ എന്ന് ചോദിച്ച് ശ്രവിച്ചു നോക്കുക, നടക്കില്ല. എന്തും അതിൽ ഇത്തിരി സഗുണം ഒട്ടിപ്പിടിക്കുമ്പോഴാണ് സാധാരണ ആളുകളുടെ ചിത്തം വർക്ക് ചെയ്യുള്ളൂ. ശുദ്ധ പ്രണവം അകാര ഉകാരേ ഉകാരോ മകാരേ മകാര ഓംകാരേ ഓംകാരോ അഹമി. ഇങ്ങനെ പഞ്ചീകരണോ അകാരം ഉകാരത്തിലും ഉകാരം മകാരത്തിലും മകാരം ഓംകാരത്തിലും ഓംകാരം ചിത്തിലും ലയിക്കും. ഇങ്ങനെ അത് ആലംബമാണ്, ശ്രുതി തരുന്ന ഒരു പിടിയാണത്. ഒരു പിടി തരെയാണ് സാധകന്. ഒരു സന്യാസി എല്ലാ കർമ്മങ്ങളും വിട്ടിരിക്കണു,
ഇപ്പൊ എനിക്ക് ആശ്രയം എന്തെങ്കിലും വേണമല്ലോ. പ്രണവജപം ധാരാള ആവർത്തി, സഹസ്രാവർത്തിയെങ്കിലും പ്രണവജപം ചെയ്യുക, ഇതാണ് സന്യാസിക്കുള്ള ജോലി. പൊതുപ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവും ഒന്നും സന്യാസിക്ക് വിധിച്ചിട്ടുള്ളതല്ല. അതൊന്നും വേണ്ട എന്ന് പറയാൻ പാടില്ല, അതൊക്കെ വേണം. സമൂഹത്തിലുള്ളത്തോളം ലോകത്തിലുള്ളത്തോളം പരസ്പരം നമ്മൾ ഉപകാരം ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കണം. പക്ഷേ അത് ചെയ്യാൻ സന്യാസം വേണ്ട, അത് ചെയ്യാൻ സന്യാസം തടസ്സമാണ്. സന്യാസം എന്താന്ന് വെച്ചാൽ ഒരു ലൈസൻസാണ്. ഇനി മേലാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ മുൻപേ ധാരാളം ചെയ്തിട്ടുണ്ടാവും. ഇനി എന്നെ ദയവ് ചെയ്ത് ഇതിനെ നിർബന്ധിക്കരുത്. ഞാനിതാ വേദാന്ത ശ്രവണം ചെയ്ത് മനനം ചെയ്ത് നിധിധ്യാസനം ചെയ്യാനായിട്ട് വ്രതമെടുത്തിരിക്കുകയാണ്. അതിനുള്ള ഒരു ഒരു സൈനാണ് സന്യാസം. അതുകൊണ്ട് ഇനി മേലാൽ എന്നെ ഉപദ്രവിക്കരുത്. ഇനി മേലാൽ നിങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിക്കുകയോ കാതുകുത്തുകയോ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, എനിക്ക് ദയവ് ചെയ്ത് ഇൻവിറ്റേഷൻ ഒന്നും കൊണ്ടുതരരുത്. ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളൊന്നും കൊണ്ടുതരരുത് എന്നൊക്കെ ഒരു ഒരു സ്വയം രക്ഷയ്ക്കായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണത്. നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ച് ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാൻ ഒരു ബോർഡ് പോലെയാണ് ഇത് തീരുമാനിച്ച്. എന്തിനാണിത്? അപ്പൊ ആത്മവിചാരം. അപ്പൊ ധാരാളം സമയമുണ്ട് മുമ്പിൽ, ധാരാളം സമയമുണ്ട്. അൺഡിസ്ട്രാക്റ്റഡ് ഡിസ്ട്രാക്ഷനെ ഒക്കെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞു. അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പോഴും മനസ്സിന് വെപ്രാളുണ്ട്. അപ്പോ മനസ്സിനെ പിടിച്ചുകൊണ്ട് ആത്മാവിലേക്ക് കൊണ്ടുവരാൻ ഒരു ആലംബമാണ് പ്രണവജപം. അല്ലെങ്കിൽ നിഷ്കാമ്യമായ എന്ത് മന്ത്രമാണെങ്കിലും കുഴപ്പമില്ല, ആലംബം എന്തെങ്കിലുമൊക്കെ മന്ത്രജപം നിഷ്കാമ്യമായിട്ട്. അതിൽ സ്വാർത്ഥമായ ആഗ്രഹങ്ങളൊന്നും ചോദിപ്പിക്കുന്നതായിരിക്കരുത്. അത് സാധാരണ ആളുകൾക്കൊരു സഗുണ ബ്രഹ്മം, ഒരു ഭക്തി, ഭക്തി സാധനയിലും ആവാം. അത് അങ്ങനെ അനുസന്ധാനം ചെയ്തുകൊണ്ട് ജപിച്ചുകൊണ്ട് ആത്മാവിനെ ധ്യാനിക്കുക. ഏതത് ആലംബനം ശ്രേഷ്ഠം, ഈ പ്രണവം ഏറ്റവും ഉത്തമ ആലംബമാണ്. ഏതത് ആലംബനം പരം, ഇത് പരമമായ ആലംബനമാണ് എന്ന് വെച്ചാൽ ആത്മധ്യാനത്തിനുള്ള ഒരു ആശ്രയമാണ്. ഏതത് ആലംബനം ജ്ഞാത്വ, ഇതിനെ അറിഞ്ഞാൽ ബ്രഹ്മലോകേ മഹീയത്തെ, അങ്ങനെയുള്ള ആൾ ഇവിടെ തന്നെ ബ്രഹ്മലോകത്തിൽ ഇരിക്കും എന്നാണ്. മരിച്ചു കഴിഞ്ഞിട്ടല്ല, അയാള് ഇവിടെ ഇരിക്കുമ്പോ തന്നെ ബ്രഹ്മലോകത്തിലിരിക്കും. ഇനിയിപ്പോ ക്രമമുക്തി എന്ന് പറയുകയാണെങ്കിൽ ശരീരം വിട്ടു കഴിയുമ്പോൾ അയാള് ഇവിടെ സാക്ഷാത്കാരമൊന്നും സാധിച്ചിട്ടില്ലെങ്കിലും നിരന്തര പ്രണവ ഉപാസന ചെയ്തുകൊണ്ടിരിക്കുന്ന ആള് ശരീരം വിടുന്ന സമയത്ത് അയാൾക്ക് സമാധി അനുഭവം ഉണ്ടാവുകയും ദേവയാനം വഴിക്ക് സൂര്യമാർഗേണ വിരജാഹ പ്രയാന്തി, സൂര്യദ്വാരേണ വിരജാഹ പ്രയാന്തി എത്ര അമൃത പുരുഷോ സ അവ്യയാത്മാ. അങ്ങനെ അവിടെ ആ സൂര്യമാർഗത്തിൽ സഞ്ചരിച്ച് അയാളെ ക്രമമുക്തി എന്ന് പറയും. ശരീരപാതത്തിന് ശേഷം അയാള് ബ്രഹ്മലോകത്തിലെ സത്യലോകത്തിലിരിക്കും എന്ന് പറയാം, ഓർ ബ്രഹ്മാനുഭവ ലോകത്തിലിരിക്കും എന്ന് പറയാം. ഇതൊക്കെ പ്രണവോപാസനയുടെ ഫലമാണ്. ഇത് വേദം ഇവിടെ ഒരു മന്ത്രദീക്ഷ പോലെ ഉപദേശിച്ചു. അടുത്തത് നമ്മൾ തുടർന്ന് ഈ അധ്യായം ഇനിയും നമ്മൾ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിലും കുഴപ്പമില്ല, അത് നമ്മൾ ഇത് കണ്ടിട്ട് തുടങ്ങും. അടുത്ത വല്ലി ഇനി ഒന്ന് രണ്ട് മുഖ്യ മന്ത്രങ്ങളും കൂടെ ഉണ്ട്. നമ്മൾ 3 വർഷമായാലോ, ഇനിയിപ്പോ അടുത്ത വർഷം വന്നിട്ട് വീണ്ടും ഇത് പറഞ്ഞാലിപ്പോ നിങ്ങൾക്ക് അറിയൊന്നുമില്ല. നിങ്ങൾ വീണ്ടും അതൊക്കെ പോയിട്ട് യൂട്യൂബിലൊക്കെ കേട്ടിട്ട് വരുന്ന വളരെ നല്ല ഉത്സാഹമായിട്ടുള്ള ആളുകളുണ്ടാവും, അവരെ ഞാൻ നിഷേധിക്കണില്ല. അവർ വന്ന് പറയും, പക്ഷെ കുറെ ആളുകൾ പലപ്പോഴും അവർക്ക് എത്ര പ്രാവശ്യം കേട്ടാലും അത് നമ്മള് എന്തായാലും ഇത് ആഴത്തിൽ പോണം. ഈ മന്ത്രങ്ങൾ കഴിഞ്ഞതാണെങ്കിലും അത് വളരെ മുഖ്യമായതുകൊണ്ടാണ് അത് ഓരോന്നും എടുക്കുന്നത്. നാളെ കാണാം. അരുണാചലശിവ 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 അരുണാചല അരുണാചലശിവ അരുണാചലശിവ അരുണാചലശിവ.
യഥോ മമ ആത്മാനമസി ത്വമേവം തഥോ ന വാച്യം മമ കിഞ്ചിദസ്തി യഥാ തവേഷ്ടം കുരു മാം തഥാ.